ഹായ് ഫ്രണ്ട്സ്, കോഴിക്കോട് റിക്ഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. എന്നിരുന്നാലും ചില ആളുകൾക്ക് അറിയലുണ്ടാവില്ല, അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. നമ്മുടെ എക്സിലറേറ്റർ കേബിളിന് ജാമുണ്ട്, അപ്പോൾ ആ കാര്യങ്ങൾ അടങ്ങിയ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കയറാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ വണ്ടി ഇതാ അവിടെ സ്റ്റാർട്ടിങ്ങിൽ നിർത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും ആക്സിലേറ്റർ നമ്മളിങ്ങനെ കുറേച്ച് കൊടുത്ത മാതിരിയാണ് ഇതിൻ്റെ ഫീലിംഗ് കേട്ടോ. അതുപോലെ നമ്മൾ ആക്സിലേറ്റർ മേലെ ഇത് ജാമായിട്ട് കിടക്കുന്ന ഒരു ഫീലിംഗാണ് നമുക്ക് വരുന്നത്. അത് നമ്മൾ ക്ലച്ച് ഇടുമ്പോഴത്തേനും നമ്മളെ വണ്ടി പെട്ടെന്ന് അങ്ങോട്ട് മൂവ് ആവും. കാരണം ഓൾറെഡി നമ്മൾ ആക്സിലേറ്റർ കൊടുത്തിരിക്കുന്നില്ല. ഒരു കയ്യിൽ ഞാൻ ഫോൺ പിടിക്കുകയാണ്, ഇപ്പോൾ തന്നെ എനിക്ക് കാണുമ്പോൾ മനസ്സിലാവും വേഗം പെട്ടെന്ന് അങ്ങോട്ട് മൂവ് ആകുന്നുണ്ട് കേട്ടോ വണ്ടി. അതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ നമ്മൾ ബാക്കിലൊക്കെ പോയി നോക്കി ഇനി ജാമായതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ കൊടുക്കുന്ന ഒരു പൊസിഷനിലാണ് ഇപ്പോൾ നമ്മളെ ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ജസ്റ്റ് ബാക്കിലൊക്കെ പോയി നോക്കി നമ്മളെ കേബിൾ ടൈറ്റ് ആയതാണോ ജാമായതാണോ എന്നൊക്കെ. അപ്പോൾ ഞാൻ കണ്ടിട്ട് ജാമായ ഒരു ഏരിയയില്ല. ഞാൻ വണ്ടി ഏതായാലും ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ക്യാമറയായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ശബ്ദം കൊണ്ടൊന്നും പറയാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ വണ്ടി ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്ത് നമ്മൾ പിറകിൽ പോയി നോക്കുകയാണ്. പിറകിൽ നമ്മുടെ ആക്സിലേറ്റർ കേബിളിൻ്റെ ഇതാണ് കേട്ടോ. പക്ഷേ ഇതിനൊരു അത്ര ടൈറ്റോ കാര്യങ്ങളൊന്നും കാണുന്നില്ല കേബിളിൽ. എന്തായാലും നമുക്ക് വർക്ക്ഷോപ്പിലേക്ക് പോയി നോക്കാം എന്തായിരിക്കും ഇതിൻ്റെ പ്രശ്നം എന്നുള്ളത്. നമുക്ക് ഇനി അവിടെ പോയിട്ട് ചെക്ക് ചെയ്യാം. കേബിൾ ജാമായി തന്നെയാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ പണിയെടുക്കുന്നുണ്ട്, ഔട്ടറും ഇന്നറും മാറ്റി. അപ്പോൾ നമുക്ക് കിട്ടി ഇതാണ് ഇട്ടത്. ഏതാ കമ്പനി എന്നുള്ള പുതിയതായിട്ട് കാണുന്നൊരു കമ്പനിയാണ്. ഞാൻ അധികം കമ്പനി പ്രൊഡക്റ്റാണ് ഇടല്. പക്ഷേ ഇത് കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ഇതിടുന്നത്. നമ്മളെപ്പോഴും ഇടുമ്പോൾ കഴിയുന്നതും കമ്പനി തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് വരുന്നതിൻ്റെ വരവ് കൂടുതൽ കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ വായു ഇവിടുന്ന് പണിയെടുക്കുന്നുണ്ട്. ഇന്നർ തന്നെ പോയതാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഇവർ ജാമ എന്ന് പറഞ്ഞിരുന്നത്. ഈ ഒരു കമ്പി ഉണ്ടല്ലോ, ഇവനാണ് നമ്മളെ വില്ലനായത്. ഇവന് നമ്മൾ കൊടുക്കുമ്പോൾ കുഴപ്പമില്ല, വിടുമ്പോൾ ഇവൻ അവിടെ ജാമായിട്ട് ഇങ്ങനെ നിൽക്കും. അതായത് നമ്മൾ ബാക്കോട്ട് പോകുമ്പോൾ ഇവൻ ഇവിടെ ഇങ്ങനെ തങ്ങി നിന്നുകൊണ്ടാണ് ഈ ജാമിന്റെ തുടക്കം വന്നത്. പക്ഷേ അത് മാത്രമല്ല കേട്ടോ, അല്ലാതെ തന്നെ ഒരുപാട് പോയിട്ടുണ്ട്, ആകെ നാശമായിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഇതൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അത് എന്താ സംഭവിച്ചത് എനിക്ക് അറിയില്ല. എന്തായാലും നോക്കിയപ്പോൾ ഇത് കണ്ടിട്ടില്ല. പിന്നെ നമ്മളെ ഇന്നർ പോയിട്ടുണ്ട്. ഇന്നറിന്റെ ഉള്ളിലുള്ള ഒരു പൈപ്പാണ് കേട്ടോ അത്. ഈ ഇന്നറിന്റെ ഉള്ളിലുള്ള പൈപ്പുകളാണ്. പക്ഷെ ഇപ്പോൾ ഇടുന്നത് അത്ര ക്വാളിറ്റി പോരാ കേട്ടോ. നമ്മളെ വായ അവിടെ പണിയെടുത്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഇന്നറ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതിൻ്റെ അത്ര വണ്ണം പോരാ, ക്വാളിറ്റിക്ക് ഒരു കുറവ് തന്നെ നല്ല അറിയാനുണ്ട്. ഇതിൽ നമ്മൾ ഇനി ഓയിൽ ഇടും കേട്ടോ. ഓയിൽ ഇടുന്നത് നല്ലതാണ്. ഇത് ഇറക്കുമ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. നമ്മൾ പുതുതായി ഇടുന്നത് ഇതാണ് കേട്ടോ. അതിന് വണ്ണം കുറവാണ്. ഞാൻ പറഞ്ഞല്ലോ, കമ്പനി അല്ലാത്തതിന്റെ അതിൻ്റെതായ മാറ്റം അറിയുന്നുണ്ട്. നമ്മൾ മുന്നത്തെ ഇതാണ്. ഇത് ഒന്നുകൂടി നല്ല വണ്ണോ ഇതൊക്കെ ഉണ്ട്. ഇത് ഒരുപാട് കിട്ടിയ കേട്ടോ. 3 കൊല്ലോ 4 കൊല്ലമായിട്ട് ആയി തോന്നുന്നു. ഇതിന് അത്ര കിട്ടുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഒന്നാമത് ബ്രാൻഡ് അല്ലാത്തതുകൊണ്ടാണ്. അപ്പം നമ്മളെ ബായി അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കേബിൾ ഇങ്ങനെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സഹായിച്ചു കൊടുക്കുകയാണ്. വീഡിയോ എടുക്കലും സഹായിക്കലും ഒക്കെ പാടെ ഒരുമിച്ചാവാത്തതുകൊണ്ടാണ് ഗ്യാസൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഷെയ്ക്ക് ആവാനൊക്കെ ഒരു സാധ്യത ഉണ്ട്. ആകെയാ വന്നിട്ടുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ഏതായാലും എടുത്തിട്ടുണ്ട്. കേബിള് അവനൊന്ന് ഹെൽപ്പ് ചെയ്യാണ്. ഓക്കെ വയ്യ. അഡ്ജസ്റ്റ്മെന്റ് മാറ്റാണ് കേട്ടോ. മറ്റേത് ഈ ജാമായിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഇതാണ് നമ്മളെ പഴയ അഡ്ജസ്റ്റ്മെന്റ് നിൽക്കണം കേട്ടോ. ഇതാണ് ഈ കമ്പിന്റെ ഉള്ളിൽ പീസൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പുതിയ അഡ്ജസ്റ്റ്മെന്റ് ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആ കംപ്ലൈന്റ് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സൗണ്ട് കേട്ടാൽ തന്നെ പിടി കിട്ടും. ആ ജാമൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ ഔട്ടർ ഇന്നറൊക്കെയാണ് മാറ്റിയത് ഇവിടെ മുട്ടിയത് കാണാൻ എനിക്ക്. ഔട്ടർ ഇന്നർ മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ കുറച്ച് മുന്നേ എങ്ങനെയായിരുന്നു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നതെന്ന് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഏകദേശം ആക്സിലേറ്റർ ഈ ഒരു മൂവിലായിരുന്നു. സൗണ്ടിന് മാറ്റം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇപ്പം നമ്മൾ അത് ഒഴിവാക്കിയിട്ട്
ആ ഒരു കട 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 എന്നുള്ള സൗണ്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇങ്ങനെ ആയിരുന്നു സൗണ്ട് ഉണ്ടായിന്, ഒരു റേസിങ്. അപ്പോൾ അത് ഒഴിവായിട്ട് നമുക്ക് ഈ ശബ്ദം നിങ്ങൾക്ക് തിരിച്ചറിയുന്നുണ്ടോ. അപ്പോൾ നമുക്ക് വണ്ടി ഓഫ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടെ നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ വരുന്നതായിരിക്കും. താങ്ക് യു.